ഹരേ കൃഷ്ണ. അപ്പോൾ ജീവാത്മാവ് മുക്തി എന്ന് പറയുമ്പോൾ താൻ ശരീരമാണ് എന്നുള്ള അല്ലെങ്കിൽ ശരീരവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ജീവാത്മാവ് പുറത്തേക്ക് വരുന്നു. തന്റെ സ്വരൂപത്തെ കുറിച്ച് ജീവാത്മാവിന് മനസ്സിലാകുന്നു. അവബോധം പരിശുദ്ധമാകുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവ്. പക്ഷെ ജീവാത്മാവ് അതിന്റെ അവബോധം പരിശുദ്ധമാകുമ്പോൾ ശരീരത്തിന്റെ ഇന്ദ്രിയങ്ങൾക്കും അവയ്ക്ക് ഭൗതികവുമായിട്ടുള്ള ആസക്തി ഇല്ലാതാകുന്നു, വിരക്തിയിലേക്ക് മാറുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം എന്നുള്ള ആസക്തി ഇല്ലാതാകുന്നു. അങ്ങനെ ശരീരവും ജീവാത്മാവും പരിശുദ്ധമാകുന്ന അവസ്ഥയെ ആണ് മുക്തി എന്ന് പറയുന്നത്. അതായത് അവബോധം മലിനമാക്കപ്പെടുന്ന അവസ്ഥയിൽ, ജീവാത്മാവ് ബദ്ധനായിരിക്കുന്ന അവസ്ഥയിൽ ഭൗതിക പ്രപഞ്ചത്തിലെ 3 ഗുണങ്ങളുടെ പ്രേരണയാൽ വ്യാമോഹത്തിൽ ശരീരം പ്രവർത്തിക്കുന്നു. പക്ഷെ മുക്തനാകുന്നതോടുകൂടി പിന്നീട് ആ 3 ഗുണങ്ങൾക്ക് ജീവാത്മാവിനെ അല്ലെങ്കിൽ ആ ശരീരത്തെ സ്വാധീനിക്കുവാൻ കഴിയുന്നില്ല. ആ 3 ഗുണങ്ങൾക്കും ഉന്നതമായ അവസ്ഥയിൽ സത്വഗുണത്തിനു മേലെ വിശുദ്ധ സത്വം വാസുദേവ സ്ഥിതിയിലേക്ക് ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ ഉയരുന്നു. ജീവാത്മാവ് പൂർണ്ണമായും പരിശുദ്ധമായ അവസ്ഥയിലേക്ക് ഉയരുന്നു. അപ്പോൾ ഇവിടെ ഈ അധ്യായത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രൂപ ഗോസ്വാമി ഡിസ്കസ് ചെയ്യുന്നത് എന്താണ്? ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ ആ പരിശുദ്ധമായിട്ടുള്ള സേവനങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ആ ഭക്തന് മുക്തിയെയും കവർന്നു വെക്കുന്നു ആ ഭക്തിയുത സേവനം എന്ന് പറയുന്നു. അല്ലാതെ മുക്തിയും കൂടെ ആവശ്യമായിട്ട് വരുന്നില്ല. മുക്തിയെ ആവശ്യമായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ കൂടെ തനിക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം മാത്രമേ ആ ഭക്തനുണ്ടാകുന്നു. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനവും കൂടി ആ ഭക്തൻ ആവശ്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് മുക്തി ലഭിച്ച് ഭഗവാനുമായിട്ട് ചേരുന്ന, ഇപ്പോൾ അവ്യക്തിഗതവാദികൾ മുക്തിക്ക് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്നുള്ള മോചനം, ആ ബദ്ധാവസ്ഥയിൽ നിന്നുള്ള മോചനം അവർ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഭഗവാനുമായിട്ട് വിലയം പ്രാപിക്കുവാൻ, അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. പക്ഷെ ഭക്തൻ അതൊന്നും ആഗ്രഹിക്കുന്നില്ല. ഭക്തൻ താൻ എവിടെയാണെങ്കിലും കൂടെ, ഏത് ശരീരത്തിലാണെങ്കിലും കൂടെ തനിക്ക് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം, ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കണം, സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കണം, അത്ര മാത്രമേ ഭക്തൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ഭാഗവതത്തിൽ ഓരോ ഭക്തന്മാരും പറഞ്ഞിട്ടുള്ള കൊട്ടേഷനുകളാണ് രൂപ ഗോസ്വാമി ഈ അധ്യായത്തിൽ കൂടുതലായിട്ടും പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡിവോഷണൽ സർവീസ്, ഭക്തിയുടെ സേവനം മുക്തിയെയും കവച്ചു വെക്കുന്നു എന്നതിനുള്ള ഉദാഹരണം കൊടുത്തിരിക്കുന്നത് ഒരു ഭക്തൻ ഭഗവാനെ സേവിക്കുന്നതിൽ ആസക്തനായിരിക്കുന്നു. അഞ്ച് തരത്തിലുള്ള ലിബറേഷൻ, 5 തരത്തിലുള്ള മുക്തിയുണ്ട്. 5 തരത്തിലുള്ള മുക്തി വേണമെങ്കിൽ എല്ലാവരും എഴുതി വെച്ചോളൂ. ഒന്ന് സായുജ്യ മുക്തിയാണ് അവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നത്. അതായത് ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കുക, അതിനെയാണ് സായുജ്യ മുക്തി എന്ന് പറയുന്നത്. ടു ബി വൺ വിത്ത് ലോർഡ്, അതായത് ഭഗവാനുമായിട്ട് ഏകീഭവിക്കുക, അതാണ് സായുജ്യ മുക്തി. പിന്നെയോ ഭഗവാൻ എവിടെ താമസിക്കുന്നു, ആ ഭഗവാൻ ഇരിക്കുന്ന ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനോട് ഒരുമിച്ച് താമസിക്കുക, അതിനെ സാമീപ്യം എന്ന് പറയുന്നു. സാമീപ്യ മുക്തി, ഭഗവാനുമായിട്ട് ഒരുമിച്ച് ഒരേ ലോകത്തിൽ ഭഗവാനുമായിട്ട് ഒരേ ഗ്രഹത്തിൽ തന്നെ വസിക്കുക എന്നുള്ളത്, അതിനെ സാമീപ്യ മുക്തി. മൂന്നാമത്തേത് ഭഗവാന്റെ ഐശ്വര്യം തനിക്കും ലഭിക്കുക. ഭഗവാൻ എത്രമാത്രം ഐശ്വര്യമുണ്ടോ, ഭഗവാനെ പോലെയുള്ള ആ ഐശ്വര്യത്തിൽ ജീവിക്കുക, അതിനെ സാർഷ്ടി എന്ന് പറയുന്നു. ഒരേപോലത്തെ ഐശ്വര്യം. പിന്നെയോ ഭഗവാന്റെ രൂപത്തെ അതേ രൂപത്തോടു കൂടി വസിക്കുക. ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ തന്നെ ആ ഭഗവാന്റെ വിഷ്ണു രൂപത്തോടു കൂടി, ഒന്നുകിൽ ചതുർഭുജധാരിയായ വിഷ്ണു രൂപം, അല്ലെങ്കിൽ ദ്വിഭുജധാരിയായിട്ടുള്ള രൂപം. പക്ഷെ കാണുമ്പോൾ നമുക്ക് വിഷ്ണുദൂതന്മാർ സാക്ഷാൽ വിഷ്ണുവിനെ പോലെ തന്നെ ഇരിക്കുമെന്ന് പറയും. കാരണം അവർക്കും അതേപോലെ തന്നെ ചതുർഭുജധാരിയും നീലശ്യാമള വർണ്ണവും എല്ലാം ആയിരിക്കും. അതുകൊണ്ട് അതിനാണ് ഭഗവാന്റെ അതേ രൂപത്തോടു കൂടി ഇരിക്കുന്നതിനെയാണ് സാലോക്യം എന്ന് പറയുന്നത്. പിന്നീടോ ഭഗവാനുമായിട്ട്
ഒരേ ഭഗവാന്റെ അസോസിയേഷനിൽ ജീവിക്കുക. അങ്ങനെ 5 തരത്തിലുള്ള, അത് 5ാമത്തേത് എന്തെന്ന് ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. സാമീപ്യം, സാലോക്യം, ഞാൻ ഈ അധ്യായം വായിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു പോകാം. അങ്ങനെ 5 തരത്തിലുള്ള ആ ഒരു മുക്തി, ആ മുക്തിയും കൂടെ ഭക്തൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വേണ്ട ഭക്തന്, അതുകൂടാതെ ആധ്യാത്മികമായിട്ടുള്ള മുക്തിയും കൂടെ ആഗ്രഹിക്കാത്ത ആ ഭക്തന്റെ ആ ഒരു വിശേഷണങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ ഞാൻ വേഗം വായിച്ചു പോകാം. അപ്പോൾ അത് കാരണം നമുക്ക് ഈ പ്രസന്റേഷൻ വായിക്കാനുള്ളത് കൊണ്ട്. ഭഗവാനുമായി ഭക്തിയുത സേവനം നടത്തുന്ന കാര്യം എത്ര ഗൗരവമായിട്ടാണ് യഥാർത്ഥ ഭക്തൻ കാണുന്നത് എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പൃഥു മഹാരാജാവിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. പൃഥു മഹാരാജാവ് ഭാഗവതത്തിൽ കൊടുക്കുന്നുണ്ട്. 4ാമത്തെ അധ്യായത്തിൽ പൃഥു മഹാരാജാവിനെ കുറിച്ച്. ആ പൃഥു മഹാരാജാവ് ഈ രാജ്യം ഭരിച്ച് കൊണ്ട് ആ പൃഥു മഹാരാജാവിന്റെ പേരിൽ നിന്നാണ് ഭൂമിക്ക് പൃഥ്വി എന്നുള്ള പേര് ഉണ്ടാകുന്നത്. അപ്പോൾ ഭഗവാനോടുള്ള അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇതാണ്: ഭഗവാനെ, മുക്തി നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ പ്രശസ്തി ഗീതങ്ങൾ കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങയുടെ പാതാരവിന്ദങ്ങളെ കുറിച്ച് ഭക്തന്മാരുടെ അകക്കാമ്പിൽ നിന്ന് ഉയരുന്ന സങ്കീർത്തനങ്ങൾ കേൾക്കാനാവില്ല എങ്കിൽ, സർവാതിശായിയായി പരമാനന്ദ സുധ തുടർന്ന് ലഭിക്കുകയില്ലെങ്കിൽ എനിക്ക് ഈ മുക്തിയോ ആത്മീയ മോചനമോ ആവശ്യമില്ല. അതായത് മുക്തി നമ്മൾ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ പോയി ലയിക്കുകയാണ്. പിന്നീട് അവിടെ ഭഗവാനുമായിട്ടുള്ള സേവനങ്ങളൊന്നുമില്ല. അവിടെ നമ്മുടെ ആ ജീവാത്മാവിന്റെ വ്യക്തിത്വം അങ്ങനെ ഭഗവാന്റെ ആ ജ്യോതിയിൽ പോയി ലയിക്കുന്നു, ബ്രഹ്മനിർവാണമാകുന്നു. ആ അവസ്ഥയിൽ പിന്നീട് ആ ഭക്തന് അല്ലെങ്കിൽ ആ ജീവാത്മാവിന് പിന്നീട് സേവനങ്ങൾ ഉണ്ടാകുന്നില്ല. ഭഗവാനെ കുറിച്ച് കേൾക്കുകയോ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുകയോ ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയോ മുതലായ നവവിധ ഭക്തിയുത സേവനങ്ങൾ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ, അങ്ങനെയൊന്നും ഇല്ല എങ്കിൽ എനിക്ക് മുക്തി ആവശ്യമില്ല എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. നിരന്തരം അങ്ങയെ സ്തുതിച്ചു പാടാൻ പരസഹസ്രം നാവുകളും അവ നിരന്തരം കേൾക്കാൻ പരസഹസ്രം കാതുകളും എനിക്ക് നൽകി അനുഗ്രഹിക്കണം എന്ന് മാത്രമായിരിക്കും എന്റെ പ്രാർത്ഥന. അപ്പൊ പൃഥു മഹാരാജാവ് ആഗ്രഹിക്കുന്നത്, ദയവായി എനിക്ക് ദശലക്ഷക്കണക്കിന് നാവുകളും ചെവികളും തരും. അതായത് ഭഗവാനെ നിരന്തരം പല വിധത്തിൽ ഭഗവാനെ കീർത്തിക്കുവാനായിട്ട് അനേകം നാവുകളും, ആ കീർത്തനങ്ങൾ അല്ലെങ്കിൽ ഭഗവാന്റെ സ്തുതികളെ കേൾക്കുവാനായിട്ട് അനേകം ചെവികളും എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് തരൂ എന്നാണ് പൃഥു മഹാരാജാവ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് ഇവിടെ നിന്ന് മോചനമൊന്നും ആവശ്യമില്ല, എനിക്ക് സദാസമയവും ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നാൽ മതി എന്ന് പൃഥു മഹാരാജാവ് ആഗ്രഹിക്കുന്നു. നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ഭഗവാനിൽ വിലയം പ്രാപിക്കാനാണ്. പക്ഷേ വ്യക്തിഭേദമില്ലാതെ ഭഗവാന്റെ സങ്കീർത്തനങ്ങൾ പാടാനും കേൾക്കാനും ഇങ്ങനെ കഴിയും. നമ്മളൊരു വ്യക്തിയായില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഒരു വ്യക്തിത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ കേൾക്കുകയും കാണുകയും എല്ലാം ചെയ്യുന്നത്? അപ്പോൾ നമ്മൾ ഒരു ഭഗവാനെ പോലെ തന്നെ, ആ ഭഗവാന്റെ ഐശ്വര്യത്തോടു കൂടി തന്നെ ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു ജീവാത്മാവായിട്ട്, ഒരു വ്യക്തിഗത ജീവാത്മാവായിട്ട് നമ്മൾ വേറെ ഒരു അവസ്ഥയിൽ നമ്മൾ ഇരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് കീർത്തിക്കുവാനും ഭഗവാനെ കുറിച്ച് കേൾക്കുവാനും എല്ലാം സാധിക്കുകയുള്ളൂ. ആ വ്യക്തിത്വം ഇല്ലാതെ നമ്മൾ എങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയുന്നു? നമ്മൾ ബ്രഹ്മജ്യോതിയിൽ പോയി ആ ജീവാത്മാവ് ലയിക്കുന്നതോടുകൂടി പിന്നീട് ഭഗവാനെ സേവിക്കാനുള്ള അവസരമെല്ലാം ഇല്ലാതാകുന്നു. ഭഗവാന്റെ സർവാതിശായിയായ രൂപത്തെ കുറിച്ച് അവർക്ക് ഒന്നും അറിവില്ലാത്തത് കൊണ്ട് അവർക്ക് തിരുനാമം ഉരുവിടാനും ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കാനും സാധ്യമല്ല. അവ്യക്തിഗതവാദികൾക്ക് ഭഗവാന്റെ ആ രൂപത്തെ കുറിച്ചോ ഗുണങ്ങളെ കുറിച്ചോ അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തെ കുറിച്ചോ ഒന്നും അറിഞ്ഞുകൂടാ. അവർക്ക് ആ ഭഗവാൻ എന്നുള്ളത് ഭൗതിക പ്രപഞ്ചത്തെ ആകപ്പാലം നിയന്ത്രിക്കുന്ന ആ എല്ലാത്തിന്റെയും ഉറവിടമായിട്ടുള്ള ഒരു ശക്തി മാത്രമാണ് അവർക്ക്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് കേൾക്കുവാനും സാധ്യമല്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, മുക്തിക്കും അപ്പുറം എത്തുന്നില്ല എങ്കിൽ ഭഗവാന്റെ സർവാതിശായിയായ കീർത്തികൾ ആസ്വദിക്കാനോ അദ്ദേഹത്തിന്റെ രൂപം മനസ്സിലാക്കുവാനോ ആവില്ല.
അപ്പോൾ മുക്തി എന്നുള്ളത് ഭൗതികതയിൽ നിന്നുള്ള മോചനം മാത്രമാണ്. മുക്തി എന്ന് പറയുമ്പോൾ ഈ ഭൗതികത ബന്ധനത്തിൽ നിന്നുള്ള മോചനം. പക്ഷെ അതിനും അപ്പുറമാണ് ഭക്തി. ഭക്തി എന്ന് പറയുമ്പോൾ മുക്തിയിൽ നിന്ന്, ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനവും സാധ്യമാകുന്നു. അതുകൂടാതെ ആ മോചനത്തോടു കൂടി സ്വയം പരിശുദ്ധരായി നമുക്ക് ആ പരിശുദ്ധമായ അവസ്ഥയിൽ ഭഗവാനെ സേവിക്കുവാനും സാധിക്കുന്നു. അപ്പോൾ മുക്തിക്കും അപ്പുറമാണ് ഭക്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. സമാനമായ ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതത്തിലും 4-ാമത്തെ സ്കന്ധത്തിൽ 14-ാമത്തെ അധ്യായത്തിൽ 44-ാമത്തെ ശ്ലോകത്തിൽ കാണുന്നുണ്ട്. ശുകദേവ ഗോസ്വാമി പരീക്ഷിത്തിനോട് പറയുന്നു, മഹാനായ ചക്രവർത്തി ഭരതന് അങ്ങയുടെ പാതാരബിന്ദങ്ങളെ സേവിക്കാനുള്ള ആസക്തി അതിതീവ്രമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൂമിയിലെ തന്റെ ചക്രവർത്തി പദം, മക്കളോടുള്ള വാത്സല്യം, തന്റെ സമൂഹം, സുഹൃത്തുക്കൾ, രാജകീയ സുഖ സമൃദ്ധി, സുന്ദരിയായ പത്നി എന്നിവയെല്ലാം നിഷ്പ്രയാസം ഉപേക്ഷിക്കാൻ കഴിഞ്ഞത്. മഹാരാജ ഭരതന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. 8-ാമത്തെ ഭഗവത്ഗീതയിലെ 8-ാമത്തെ അധ്യായത്തിൽ അദ്ദേഹം രാജ്യമെല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിനായിട്ട് കാട്ടിലേക്ക് പോകുന്നു. പക്ഷേ ഒരു മാനിനോടുള്ള ആകർഷണം മൂലം അദ്ദേഹത്തിന് അടുത്ത ജന്മത്തിൽ മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അപ്പോൾ ആ ഭരത മഹാരാജാവ് ഭഗവാന്റെ സേവനത്തിനുള്ള ആകർഷണം മൂലമാണ് തന്റെ രാജ്യഭരണത്തെയും സുഖസമൃദ്ധിയെയും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം ആ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് അദ്ദേഹം കാട്ടിലേക്ക് തിരിച്ചത്. ഭൗതികമായ സകല ഐശ്വര്യങ്ങളും അദ്ദേഹത്തിന് നൽകാൻ ഭാഗ്യദേവത തയ്യാറായിരുന്നു. പക്ഷേ ആ വക സമൃദ്ധികളൊന്നും അദ്ദേഹം കൈക്കൊണ്ടില്ല. ഭരതന്റെ ഈ മനോഭാവത്തെ ശുകദേവ ഗോസ്വാമി വളരെയേറെ പ്രകീർത്തിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഭഗവാൻ മധുസൂദനന്റെ സർവാതിശായിയായ രൂപത്തിൽ ആകൃഷ്ടരായവരിൽ ആരും, പല ഋഷിമാരും ആഗ്രഹിക്കുന്ന മുക്തി പോലും നിസാരമായി തള്ളിക്കളയുന്നു. ഭൗതിക സമൃദ്ധിയുടെ കാര്യം പിന്നെ പറയണമോ? അപ്പോൾ അങ്ങനെ ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ആകൃഷ്ടരാകുന്നതോടുകൂടി നമുക്ക് പിന്നെ ഒന്നും ഭൗതികമായ സമൃദ്ധി തീരെ വേണ്ട, ഭൗതികമായ ഒന്നിലും ആകർഷണമില്ല. അത് കൂടാതെ നമുക്ക് പിന്നീട് മുക്തിയോ ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. എവിടെയാണെങ്കിലും ഏത് ലോകത്തിലാണെങ്കിലും നമുക്ക് സദാസമയവും ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ശ്രീമദ് ഭാഗവതത്തിൽ 4-ാമത്തെ സ്കന്ധത്തിലെ 11-ാമത്തെ അധ്യായം 25-ാമത്തെ ശ്ലോകത്തിൽ സമാനമായ ഒരു പ്രസ്താവന വൃത്രാസുരൻ നടത്തുന്നുണ്ട്. ഭഗവാനെ ഭക്തിയുത സേവനം ഉപേക്ഷിച്ചാൽ ഒരുപക്ഷെ എന്നെ ധ്രുവലോകത്തിലേക്ക് ഉയർത്തി എന്ന് വരാം, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയാക്കി എന്ന് വരാം. എന്നാൽ എനിക്ക് അത് വേണ്ട. യോഗസിദ്ധികളും വേണ്ട, ആത്മീയ വിമോചനവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുമായുള്ള സമ്പർക്കവും അനശ്വരവും സർവാതിശായിയുമായ സേവനം അങ്ങയ്ക്ക് ചെയ്യാനുള്ള അവസരവുമേ എനിക്ക് വേണ്ടൂ. അപ്പോൾ വൃത്രാസുരന്റെ കഥയും ഭാഗവതത്തിൽ വരുന്നതാണ്. വൃത്രാസുരൻ തന്റെ പൂർവ്വജന്മത്തിൽ ഒരു വലിയ രാജാവായ ചിത്രകേതു എന്നുള്ളൊരു രാജാവായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം മൂലം അദ്ദേഹത്തിന് ഒരു വിദ്യാധരനായിട്ട് ഉയർന്ന് ഒരു ഗന്ധർവന്മാരുടെ ലോകത്തിലെ ഒരു രാജാവായിട്ട് ഉയരുവാൻ സാധിച്ചു. പക്ഷെ അദ്ദേഹം പാർവതി ദേവിയുടെ ഒരു ശാപം മൂലം ഒരു അസുരനായിട്ട് അദ്ദേഹം മാറുകയുണ്ടായി. പക്ഷെ അദ്ദേഹം ശുദ്ധഭക്തനായിരുന്നു. ആ ശുദ്ധഭക്തനായിട്ടുള്ള അവസ്ഥയിൽ അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭക്തിയുടെ സേവനം ഞാൻ ഉപേക്ഷിച്ചു എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് എന്റെ ആ ഗുണങ്ങളും ഭഗവാന്റെ സേവനങ്ങളും എല്ലാം മൂലം എനിക്ക് ചിലപ്പോൾ ധ്രുവലോകം വരെ എനിക്ക് ഉയർന്നു പോകാൻ സാധിച്ചു എന്ന് വരാം. അല്ലെങ്കിലോ പ്രപഞ്ചത്തിലെ സർവ്വലോകങ്ങളുടെയും അധിപതിയായി ഞാൻ എന്ന് വരാം. എങ്കിലും എനിക്ക് അതൊന്നും വേണ്ട എന്ന് വൃത്രാസുരൻ പ്രാർത്ഥിക്കുന്നു. പിന്നെയോ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കവും ആ ഭഗവാനെ സേവനം ചെയ്യാനുള്ള ആ ഒരു അവസരം, അത് മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ എന്ന് വൃത്രാസുരൻ പറയുന്നു. അപ്പോൾ ഉയർന്ന നിലയിലുള്ള ഭക്തന്മാർ എല്ലാവരും ആഗ്രഹിക്കുന്നത്, എല്ലാവരും പ്രാർത്ഥിക്കുന്നത് ആ ഭക്തിയുടെ ഉന്നതമായ നിലയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ പിന്നീട് ആ ഭക്തന്മാർക്ക് വേറെ ആഗ്രഹങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അവർക്ക് ഭഗവാനെ സദാസമയവും സേവിച്ചു കൊണ്ടിരിക്കണം എന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടാകുന്നുള്ളൂ. അത് എല്ലാ ഭക്തന്മാരിലും ഒരുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഭക്തിയുടെ ശ്രേഷ്ഠത അത്രമാത്രം ഉണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ആ ഭക്തിയിൽ നമ്മൾ ഉയരുന്നതോടുകൂടി ഭഗവാനെ സേവിക്കുന്നതിലുള്ള ആനന്ദം അത്രമാത്രമാണ്. അതുകൊണ്ടാണ് സാക്ഷാത് ഭഗവാൻ കൃഷ്ണൻ ആ ഭക്തിയുടെ ആനന്ദം എന്ത് എന്നറിയുവാനായിട്ട് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവായിട്ട് ഒരു ഭക്തനായിട്ട് അദ്ദേഹം അവതരിക്കുന്നത്.
തന്റെ ഭക്തിയുത സേവനത്തിന്റെ മാഹാത്മ്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത് ജനങ്ങളെ ഭക്തിയിലേക്ക് ഉയർത്തുവാനായിട്ട് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ടും കൂടിയാണ് അദ്ദേഹം ഭക്തനായിട്ട് വന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു ഭക്തന് ലഭിക്കുന്ന ആനന്ദം എത്രമാത്രമാണ് എന്ന് സ്വയം ആസ്വദിക്കുവാൻ, സ്വയം അറിയുവാനായിട്ട് അദ്ദേഹം ഭക്തനായിട്ട് വരുന്നു. കാരണം ഭഗവാൻ നോക്കുമ്പോൾ, കൃഷ്ണാവതാരത്തിൽ ഭഗവാൻ നോക്കുമ്പോൾ തന്റെ എല്ലാ ഭക്തന്മാരും അവർ ഭഗവാനോടുള്ള ഭക്തിയിൽ അവർ ആനന്ദാതിരാഗരാകുന്നു. ഗോപിമാരെല്ലാവരും, തന്റെ പത്നിമാരെല്ലാവരും, അതേപോലെ ഋഷിമാരും എല്ലാവരും ഭഗവാനോടുള്ള ഭക്തിയിൽ അത്രമാത്രം ആനന്ദം അവർക്ക് ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കി. എന്താണത് എന്ന് തനിക്ക് സ്വയം മനസ്സിലാകണം എന്നുള്ള ആ ഒരു ആഗ്രഹത്താൽ അദ്ദേഹം സ്വയം ഭക്തനായിട്ട് അവതരിക്കുന്നു. അപ്പോൾ ഭക്തന്മാരുടെ എല്ലാവരുടെയും മനോഭാവം ഇതേപോലെ ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ 4-ാമത്തെ സ്കന്ധത്തിൽ 7-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ ശിവൻ സതീദേവിയോട് പറയുന്ന വാക്കുകൾ ഈ പ്രസ്താവത്തെ ഒന്നുകൂടി ഉറപ്പിക്കുന്നുണ്ട്. നാരായണനിൽ, കൃഷ്ണനിൽ ഭക്തിയുള്ളവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. ഉപരി ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെട്ടാലും അവർക്ക് ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് നിത്യമുക്തി ലഭിച്ചാലും അതല്ല നരക സമാനമായ ജീവിതാവസ്ഥയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടാലും അല്ലെങ്കിൽ എന്തിനേറെ ഏത് പരിതസ്ഥിതിയിലും അവർ ഒന്നിനെയും ഭയപ്പെടുന്നില്ല. നാരായണന്റെ പാതാരബിന്ദങ്ങളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ അവർക്ക് ഭൗതിക ലോകത്തിൽ ഏത് പരിതസ്ഥിതിയും സമാനമാണ്. അപ്പോൾ ഭൗതിക സ്ഥിതിയിൽ എത്രമാത്രം, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എത്രമാത്രം അവർക്ക് ക്ലേശങ്ങളോ ഇതെല്ലാം വന്നാലും അവർക്ക് നരകസമാനമായ ജീവിതാവസ്ഥയിലേക്ക് അവർ താഴ്ത്തപ്പെട്ടാലും ശരി, അവർക്ക് അതിനെക്കുറിച്ച് ഒന്നിനെ കുറിച്ചും പേടിയില്ല. കാരണം ഭഗവാന്റെ ആശ്രയത്തിലാണ് അവർ. ഭഗവാന്റെ കരുണ എല്ലായ്പ്പോഴും അവർക്കുണ്ടാകും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് ആ ഭക്തിയുത സേവനം ഏത് അവസ്ഥയിലും ചെയ്യുവാൻ അവർ തയ്യാറാണ്. സ്വർഗലോകപതിയായ ഇന്ദ്രൻ പറയുന്നതും ശ്രീമദ് ഭാഗവതത്തിൽ ഇത് തന്നെ. ഇന്ദ്രൻ ദിതിയോട് പറയുന്നു, അമ്മേ, എല്ലാ വിധത്തിലുമുള്ള ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ഭഗവാങ്കൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്കറിയാം അവരുടെ താല്പര്യം എന്താണ് എന്ന്. അവരാണ് ജീവിത പൂർണ്ണതയിലേക്ക് പുരോഗമിക്കുന്ന കാര്യത്തിൽ ഏറ്റവും വിദഗ്ധർ. പ്രഹ്ലാദ മഹാരാജാവ് പറയുന്ന ശ്രീമദ് ഭാഗവത സന്ദർഭവും ശ്രദ്ധേയമാണ്. പ്രഹ്ലാദ മഹാരാജാവ് 7-ാമത്തെ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, നാസ്തിക കുടുംബങ്ങളിൽ പിറന്ന സുഹൃത്തുക്കളെ, പ്രഹ്ലാദ കുമാരൻ തന്റെ സുഹൃത്തുക്കളോട് ഉപദേശിക്കുകയാണ്, നിങ്ങൾക്ക് ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിലും കൂടുതലായി ഒന്നും നേടാനില്ല. അഥവാ നിങ്ങൾക്ക് കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ സർവ്വ ആഗ്രഹങ്ങളും താനെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഇരിക്കെ പിന്നെന്തിന് നിങ്ങൾ കാമ്യകർമ്മങ്ങളുടെ പുറകെ പോകുന്നു? അപ്പോൾ അവർക്ക് ഭക്തിയെക്കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തത് കൊണ്ട് പ്രഹ്ലാദകുമാരൻ പറയുകയാണ്, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുവാനായിട്ടാണെങ്കിൽ കൂടെ ഭഗവാനെ സേവിക്കുന്നത് വഴി നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകുന്നു. കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ഭൗതികമായ ആഗ്രഹങ്ങളും സാധിക്കപ്പെടും. പിന്നീട് കാമ്യകർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് പിന്നീട് നിങ്ങൾ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖം അനുഭവിക്കണം, അത്രമാത്രമല്ലേ വേണ്ടൂ. ഭഗവാനെ സന്തോഷിപ്പിക്കൂ, അതുവഴി ആ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരുവാനും സാധിക്കും. അതുകൂടാതെ ഭഗവാന്റെ അനുഗ്രഹത്താൽ നമുക്ക് ഇന്ദ്രിയ സുഖഭോഗങ്ങളും ലഭ്യമാകും. അപ്പോൾ പിന്നെ വേറെ രണ്ടാമത് പ്രത്യേകമായിട്ട് കാമ്യകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ പുറകെ പോയിട്ട് ഭഗവാനെ നമ്മൾ മറക്കുന്നത് എന്തിനാണ്? ആത്മീയ വിമോചനമോ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനമോ കൊണ്ട് പിന്നെന്തോ നേടാൻ? സദാ തിരുനാമം ഉരുവിടുകയും തൻ തിരുവടിയുടെ പാതാരവിന്ദങ്ങളിലെ സുധ ആസ്വദിക്കുകയും ചെയ്യുന്നവന് ഈ പറഞ്ഞതിന്റെ ഒന്നും ആവശ്യമില്ല. തിരുനാമം ജപിക്കുകയും ഭഗവത് കഥകൾ കീർത്തിക്കുന്നത് കേൾക്കുകയും ചെയ്യുന്നതിൽ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുന്നവർ എല്ലാ വിധത്തിലുമുള്ള ഭൗതിക അനുഗ്രഹ ലബ്ധിക്കും ഉപരിയാണ് എന്ന് പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രസ്താവന വെളിവാക്കുന്നു. ധർമാനുസൃതമായ കാമ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ എന്നിവ കൊണ്ട് ലഭിക്കുന്ന നേട്ടങ്ങളും എന്തിനധികം ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം പോലും ഈ ആനന്ദത്തിന് താഴെയാണ്. അപ്പോൾ ഭൗതികമായ ഒരു സുഖവും ഭഗവാനെ സേവിക്കുന്നതിലുള്ള ആനന്ദവുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യുവാൻ സാധ്യമല്ല. കാരണം ഭൗതികമായ സുഖങ്ങൾക്കെല്ലാം ലിമിറ്റ് ഉണ്ട്, ഒരു പരിധിയുണ്ട്. അത് ഒരിക്കലും അനാദിയല്ല, അനന്തമല്ല. അതൊരിക്കലും അനശ്വരമല്ല.
എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട്, എല്ലാം നശ്വരമാണ്. പക്ഷേ ആധ്യാത്മികമായ ആനന്ദം, ഭഗവാനെ സേവിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആനന്ദം എന്നുള്ളത് അത് ശാശ്വതമാണ്. അതുകൊണ്ട് മുക്തിയാണെങ്കിൽ കൂടെ അതും ഭഗവാന്റെ സേവനത്തിനോട് കിടന്നിൽക്കുവാനായിട്ട് സാധ്യമല്ല എന്ന്. അർദ്ധദൈവങ്ങൾ ഭഗവാൻ നരസിംഹത്തെ പ്രാർത്ഥിക്കുന്ന ഘട്ടത്തിൽ ഭാഗവതത്തിൽ ഇന്ദ്രൻ പറയുന്നത് നോക്കുക. ഞങ്ങൾക്കുള്ള യജ്ഞാംശത്തെ കുറിച്ച് അസുരന്മാർ പറയുന്നു, എന്നാൽ നരസിംഹത്തിന്റെ രൂപത്തിൽ ഞങ്ങൾക്ക് പ്രത്യക്ഷനാകുക എന്ന ഒറ്റ കർമ്മം കൊണ്ട് തന്നെ ഞങ്ങളെ സർവ്വവിധ ഭയങ്ങളിൽ നിന്നും രക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. സത്യത്തിൽ യജ്ഞത്തിൽ ഞങ്ങളുടെ പങ്കിന് കാരണം തന്നെ അവിടുന്നാണ്. കാരണം പരമമായ ഭോക്താവ് അങ്ങ് മാത്രമാണ്. ഇന്ദ്രൻ പറയുകയാണ്, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരൻ എന്ന്. അതുപോലെ തന്നെ ഇന്ദ്രൻ പറയുന്നു, പരമമായ ഭോക്താവ് അങ്ങ് മാത്രമാണ്. അങ്ങാണ് എല്ലാ ജീവാത്മാക്കളുടെയും പരമാത്മാവ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും ഉടമ അങ്ങ് തന്നെ. എത്രയോ കാലമായി ഹിരണ്യകശിപു എന്ന ഈ അസുരനെ കുറിച്ചുള്ള ഭയം ഞങ്ങൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നു. എന്നാൽ ഇപ്പോൾ ഈ അസുരനെ കൊന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഭയത്തെ പുറന്തള്ളാൻ അങ്ങ് കാരുണ്യം കാണിച്ചിരിക്കുന്നു. അങ്ങനെ ആ സ്ഥാനത്ത് അങ്ങയെ കുടിയിരുത്താൻ ഞങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. അങ്ങയ്ക്ക് വേണ്ടിയുള്ള സർവാതിശായിയായ സ്നേഹ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അസുരന്മാർ ഞങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത ഐശ്വര്യ സമൃദ്ധികൾ എല്ലാം ഒത്തുചേർത്താലും അതിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്മാർ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭൗതിക സമൃദ്ധിയുടെ കാര്യം പറയേണ്ടതുണ്ടോ? യഥാർത്ഥത്തിൽ ഞങ്ങൾ യജ്ഞാംശങ്ങളുടെ അനുഭോക്താക്കളല്ല. ഞങ്ങളുടെ ഒരേ ഒരു ധർമ്മം അങ്ങയുടെ സേവനത്തിൽ നിരതരാകുക എന്നതാണ്. അങ്ങാണ് എല്ലാത്തിന്റെയും ഭോക്താവ് എന്ന് ഇന്ദ്രനും പറയുന്നു. എല്ലാ യജ്ഞങ്ങളുടെയും ദാനത്തിന്റെയും തപസ്സിന്റെയും എല്ലാം ഭോക്താവ് ഭഗവാനാണ്. ഇന്ദ്രൻ പറയുന്നു, ഞങ്ങളുടെ എല്ലാം കടമ അങ്ങയെ സേവിക്കുക എന്നത് മാത്രമാണ് എന്ന്. ബ്രഹ്മാവ് മുതൽ നിസാരമായ ഉറുമ്പ് വരെയുള്ള ഒരു ജീവചൈതന്യവും ഭൗതിക സമൃദ്ധി അനുഭവിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നാണ് ഈ പ്രസ്താവനയുടെ ആന്തരാർത്ഥം. അതായത് ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും കടമ പരഭോക്താവായിട്ടുള്ള ഭഗവാനെ സേവിക്കുക എന്നത് മാത്രമാണ്. നമ്മൾ സ്വാർത്ഥതയിൽ നമുക്ക് സ്വയം എല്ലാം ആസ്വദിക്കണം എന്നുള്ള ചിന്തയിൽ ആകുമ്പോഴാണ് നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരബദ്ധരായിട്ട് തീരുന്നത്. പക്ഷെ നമ്മൾ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ഉടമസ്ഥതാവകാശവും മിഥ്യ അഹങ്കാരവും എല്ലാം ഇല്ലാതാകുന്നു. അങ്ങനെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. സർവ്വതും ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് ഇവയുടെയൊക്കെ അർത്ഥം, ധർമ്മം. അങ്ങനെ ചെയ്യുന്നതിലൂടെ അതിന്റെ ഫലം ഈ ജീവചൈതന്യങ്ങൾക്ക് തന്നെ സ്വയം ചേർന്നു കൊള്ളും. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ കാര്യം എടുക്കുക. ഭക്ഷണ സാധനങ്ങൾ തേടിപ്പിടിച്ച് പാകം ചെയ്ത് അവ വയറിന് സമർപ്പിക്കുന്നു. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചേർന്നിട്ട് ഭക്ഷണ സാധനങ്ങളെല്ലാം ചേർത്ത് അവയെ പാകപ്പെടുത്തി വയറിന് സമർപ്പിക്കുന്നു. വായ വഴി ഭക്ഷണം എടുത്ത് വായ്ക്ക് കൊടുക്കുന്നു. വായ ചവച്ചരത്ത് വയറ്റിലേക്ക് തള്ളുന്നു. അങ്ങനെ വയറിന് ആ ഭക്ഷണങ്ങൾ കിട്ടുന്നത് വഴി ശരീരം മുഴുവനും പോഷണം ലഭിക്കുന്നു. അതുപോലെ വയറിൽ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഫലം ശരീരാവയവങ്ങൾ തുല്യമായി അനുഭവിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും ധർമ്മം ഭഗവാനെ തൃപ്തിപ്പെടുത്തുകയാണ്. അതോടെ എല്ലാവരും സ്വയം സംതൃപ്തരാകുന്നു. ഭഗവാനെ നമ്മൾ പ്രീതിപൂർവമായ സേവനത്തിലൂടെ സന്തോഷിപ്പിക്കുമ്പോൾ നമുക്കും സ്വയം ആനന്ദിക്കുവാൻ സാധിക്കുന്നു അതിന്റെ ഫലമായിട്ട്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ സ്വയം ആനന്ദിക്കുവാൻ അല്ലെങ്കിൽ സന്തോഷിക്കുവാൻ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ക്ലേശഭരിതമായ ജീവിതം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുവഴി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഒരു തൃപ്തിയും വരുന്നില്ല. കൂടാതെ നമ്മുടെ ക്ലേശം കാരണം ആ ഒരു സുഖഭോഗത്തിന് വേണ്ടി ന്യായമായിട്ടാണെങ്കിലും കഠിന പ്രയത്നങ്ങൾ ചെയ്യുന്നത് വഴി നമുക്ക് അതിന്റെ ക്ലേശങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടിയും വരും. പക്ഷേ എല്ലാം ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്നതിലൂടെ, ഭഗവാനെ സംതൃപ്തനാക്കുന്നതിലൂടെ നമുക്ക് സ്വയം ആനന്ദിക്കുവാനും സാധിക്കുന്നു. സമാനമായ മറ്റൊരു സന്ദർഭമാണ് ശ്രീമദ് ഭാഗവതത്തിൽ ഗജേന്ദ്രന്റെ വാക്കുകൾ. ഭഗവാൻ അങ്ങയ്ക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? ഗജേന്ദ്രൻ പൂർവജന്മത്തിൽ ഒരു ഇന്ദ്രദ്യുമ്നൻ എന്നൊരു രാജാവായിരുന്നു. ആ രാജാവ്
ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. രാജ്യഭാരം വിട്ടിട്ട് അദ്ദേഹം കാട്ടിലേക്ക് വന്നിട്ട് ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭക്തിയിലേക്ക് ഉയർന്നിട്ടില്ല. അവിടേക്ക് എത്തുവാനായിട്ട് ആ ധ്യാനത്തിലൂടെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് അഗസ്ത്യ മഹർഷി അതിലെ വരുന്നത്. അഗസ്ത്യ മഹർഷി അതിലെ വന്നിട്ട് അദ്ദേഹത്തിൽ നിന്ന് ആചാരപൂർണമായിട്ടുള്ള സേവനങ്ങളെല്ലാം ലഭിക്കുവാനായിട്ട് അഗസ്ത്യ മഹർഷി കുറച്ചു നേരം അവിടെ അദ്ദേഹം കാത്തുനിന്നു. പക്ഷേ ഈ ഇന്ദ്രദ്യുമ്ന രാജാവ് ആ സമയത്ത് മൗനവ്രതത്തിലായിരുന്നു. അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുവാനായിട്ട് കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ട് ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം മൗനവ്രതത്തിലും അദ്ദേഹം വേറൊന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹം കണ്ണടച്ച് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് അഗസ്ത്യ മഹർഷി വന്നത്. പക്ഷേ എന്തോ ഭഗവാന്റെ ആ ഒരു ഇടപെടൽ മൂലമോ എന്തോ ഒരു കാരണത്താൽ അഗസ്ത്യ മഹർഷിക്ക് ഇന്ദ്രദ്യുമ്നനെ ശരിക്കും മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. ഇന്ദ്രദ്യുമ്നനെ അഗസ്ത്യ മഹർഷി ശപിക്കുന്നു. അങ്ങനെ ആ ഇന്ദ്രദ്യുമ്നൻ ഒരു ഗജേന്ദ്രനായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ ഗജേന്ദ്രനെ പക്ഷേ ആ ഭഗവാന്റെ അനുഗ്രഹം മൂലം ആ അവസാന നിമിഷങ്ങളിൽ താൻ ചെയ്ത ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഓർമ്മ വരികയുണ്ടായി. അതുകൊണ്ട് ഗജേന്ദ്രൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങേക്ക് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം ആ ഭക്തിയിലേക്ക് അത്രയേറെ അദ്ദേഹത്തിന് മുന്നേറാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ആ ആനന്ദം, ആ ഉന്നതമായ സ്ഥിതിയിലേക്ക് എത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ അദ്ദേഹം ആ ഭഗവാനോടുള്ള പ്രാർത്ഥനയിൽ ആ ഒരു മുക്ത അല്ലെങ്കിൽ ശുദ്ധഭക്തന്റെ പ്രാർത്ഥന പോലെയല്ല ഗജേന്ദ്രന്റെ പ്രാർത്ഥന ഭാഗവതത്തിൽ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ആ നിലയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം സ്വയം പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങയിൽ നിന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ ഞാൻ അഭ്യർത്ഥിച്ചത്. എന്നാൽ മഹാത്മാക്കളുടെ പാദസേവനത്തിലൂടെ ഭൗതികമായ അഭിലാഷങ്ങളിൽ നിന്ന് മുക്തി നേടിയ യഥാർത്ഥ ഭക്തന്മാർ സദാ പരമാനന്ദ പയോധിയിൽ മുങ്ങി കുളിക്കുകയാണെന്നും ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ അങ്ങയുടെ സർവമംഗളദായിയായ ഗുണഗണങ്ങളെ വാഴ്ത്തി പാടുന്നതിൽ സർവവിധ സംതൃപ്തിയും അനുഭവിക്കുകയാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ കൂടുതലായി ഒന്നും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ അവർക്കില്ല. പക്ഷെ എനിക്ക് ഞാനോ ഒരവസ്ഥയിലേക്ക് എത്താത്തത് കൊണ്ട് ഞാൻ അങ്ങയുടെ പ്രീതിയെ ചോദിക്കുന്നു എന്നാണ് ഗജേന്ദ്രൻ പറയുന്നത്. പക്ഷെ ഭക്തന്മാർ ഭഗവാന്റെ അനുഗ്രഹം മാത്രമേ ചോദിക്കുന്നുള്ളൂ. പക്ഷെ ഞാനിപ്പോൾ അങ്ങയുടെ ഒരു ഫേവർ, അങ്ങയിൽ നിന്ന് ഒരു കരുണയെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഭാഗവതത്തിൽ തന്നെ ദുർവാസാവിനോട് ഭഗവാൻ വൈകുണ്ഠനാഥൻ പറയുന്നതും ശ്രദ്ധേയമാണ്. എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നതിൽ സംതൃപ്തി അടയുന്നവരാണ് എന്റെ യഥാർത്ഥ ഭക്തന്മാരെല്ലാം. അതുകൊണ്ട് 5 തരത്തിലുള്ള മുക്തിയിൽ ഒന്നുപോലും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇവിടെ 5 തരത്തിലുള്ള മുക്തിയെ കുറിച്ച് രൂപ ഗോസ്വാമി കൊടുത്തിട്ടുണ്ട്. ഭഗവാനിൽ വിലയം പ്രാപിക്കുക, അത് സായുജ്യം, അതായത് ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിക്കുക. ഭഗവാന്റെ ലോകത്ത് പാർപ്പിടം ലഭിക്കുക, അത് സാമീപ്യം. ഭഗവാന്റെ സമൃദ്ധികൾ ഐശ്വര്യം മുഴുവനും നേടുക. ഭഗവാന്റെ രൂപം നേടുക, അത് സാരൂപ്യം. ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം പുലർത്തുക, അത് സാലോക്യം. കൂടാതെ ഭഗവാന്റെ ഐശ്വര്യങ്ങളെ, സമൃദ്ധികളെ കിട്ടുന്നതാണ് സാഷ്ടി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള 5 തരത്തിലുള്ള മുക്തി, അതിൽ ഒന്ന് പോലും ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഇവയിൽ പോലും താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് അവർ ഭൗതിക സമൃദ്ധി എത്ര നിസാരമായി കണക്കാക്കുന്നു എന്നത് വ്യക്തമാണല്ലോ എന്ന് ഭഗവാൻ സ്വയം ദുർവാസാവിനോട് തന്നെ പറയുകയാണ്. നാഗപത്നിമാരുടെ കാളിയന്റെ ഭാര്യമാർ പ്രാർത്ഥനയിലും അവരും സമാനമായ ആശയം തന്നെ പ്രകടമാക്കുന്നു. നാഗപത്നിമാർ പറയുന്നു, ഭഗവാൻ അങ്ങയുടെ പാതാരവിന്ദങ്ങളിലെ രേണുക്കൾ അത്ഭുതകരങ്ങളാണ്. ആ പാദപാംസുക്കൾ നേടാൻ ഭാഗ്യം സിദ്ധിച്ചവർ സ്വർഗലോകമോ പ്രപഞ്ചാധിപത്യമോ അത്യന്തം രഹസ്യമായ യോഗസിദ്ധികളോ ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള വിമോചനം പോലുമോ നിസ്സാരമായി കണക്കാക്കുന്നു. മറ്റു തരത്തിൽ പറഞ്ഞാൽ ആ പാദപാംസുക്കൾ അണിയുന്നവർ മറ്റു സിദ്ധികളെയൊക്കെ തൃണം പോലെ കണക്കാക്കുന്നു. അപ്പോൾ ഭക്തന്മാർക്ക് ആ ഭഗവാനെ ശരണം പ്രാപിച്ച ഭഗവാന്റെ പാദപത്മത്തെ സേവിക്കുന്നവർക്ക് വേറെ ഒരു സിദ്ധികളോ യോഗത്തിലൂടെയുള്ള എന്തെങ്കിലും ഐശ്വര്യമോ അല്ലെങ്കിൽ ശക്തികളോ ഒന്നും തന്നെ അവർക്ക് ആവശ്യമില്ല. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ 10ാമത്തെ സ്കന്ധത്തിൽ വേദങ്ങളുടെ മൂർത്തരൂപമായ ശ്രുതികൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഭാഗവതത്തിൽ
ഓരോരോ ഭഗവാന്റെ ഭക്തന്മാർ നേരിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന അനേകം സൂക്തങ്ങളുണ്ട്. അതിൽ ശ്രുതികൾ വേദങ്ങളുടെ ഒരു മൂർത്തി രൂപമായ വേദങ്ങൾ സ്വയം ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിഗത രൂപം എടുത്തുകൊണ്ട് വന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. ഭാഗവതത്തിൽ ഭഗവാൻ ആത്മജ്ഞാനം എന്നാൽ എന്തെന്ന് മനസ്സിലാക്കാൻ വിഷമമാണ്. അങ്ങ് ഇവിടെ പ്രത്യക്ഷമായത് തന്നെ ഞങ്ങൾക്ക് ആത്മജ്ഞാനം പകർന്നു തരാനാണ്. അതുകൊണ്ട് തന്നെ ജീവൻ മുക്തരായ ആത്മീയ ആചാര്യന്മാരുമായി ബന്ധം പുലർത്താൻ വേണ്ടി ഗാർഹിക സുഖാനുഭൂതികളെല്ലാം ത്യജിച്ച് ഇവിടെ എത്തിയിരിക്കുന്നവരും അങ്ങേക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം നിരതരുമായ ഭക്തന്മാർ മുക്തിയെ നിസ്സാരമായി തള്ളിക്കളയുന്നു. ആത്മീയ ജ്ഞാനം എന്നാൽ ഓരോരുത്തരുടെയും സത്വത്തെയും പരമാത്മാവിനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നു. ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി നോക്കുമ്പോൾ ഒന്ന് തന്നെ. അപ്പോൾ അവ രണ്ടും ബ്രഹ്മമാണ് അഥവാ ആത്മാവാണ്. എന്നാൽ ബ്രഹ്മജ്ഞാനം എന്നത് എളുപ്പം നേടാവുന്നതല്ല. ആത്മാവിനെ കുറിച്ചുള്ള അന്വേഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അനേകം ദാർശനികന്മാരുണ്ട്. പക്ഷേ അവരാരും തന്നെ ഈ വിഷയത്തിൽ കാര്യമായ പുരോഗതി ഒന്നും നേടിയിട്ടില്ല. അപ്പോൾ ജീവാത്മാവും പരമാത്മാവും ഗുണപരമായി എന്ന് പറയുമ്പോൾ ആ ഭഗവാന്റെ ഗുണങ്ങളെല്ലാം ജീവാത്മാവിനുമുണ്ട്. പക്ഷേ ഭഗവാനിൽ അത് അനന്തമായിട്ട് കാണപ്പെടുന്നു. പക്ഷേ നമ്മൾ ജീവാത്മാക്കളിൽ അത് അണുപ്രായമായിട്ടേ ഉള്ളൂ. കാരണം നമ്മൾ ജീവാത്മാക്കൾ അണു മാത്രമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മിലും ഒരു അംശമായിട്ട് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം കാണപ്പെടുന്നു. ലക്ഷ്യത്തിൽ ഒരുവനായിരിക്കാം ആത്മജ്ഞാനത്തിന് വേണ്ടി ശ്രമിക്കുന്നത്. എങ്ങനെ ശ്രമിക്കുന്ന ലക്ഷ്യങ്ങളിൽ ഒരുവനായിരിക്കും അത് നേടുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു. അപ്പോൾ ആത്മജ്ഞാനം നേടുക എളുപ്പമായ കാര്യമല്ല എന്ന് ശ്ലോകം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് അത് എളുപ്പമാക്കി തീർക്കാൻ വേണ്ടി ഭഗവാൻ സ്വയം ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ അവതരിച്ച് അടുത്ത സുഹൃത്തായ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. ലോകഹിതത്തിനു വേണ്ടി മുക്തി എന്ന് പറയുന്നത് ഭൗതിക സുഖങ്ങളുടെ പരിപൂർണ ത്യാഗമാണെന്നും ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പോൾ മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതിക സുഖങ്ങളെ എല്ലാം പൂർണ്ണമായിട്ടും ത്യജിക്കുക, അതിനുവേണ്ടി ആസക്തി ഇല്ലാതിരിക്കുക. നിർവ്യക്തിഗതവാദികൾ ഭൗതിക പരിസ്ഥിതികളിൽ നിന്നുള്ള മോചനം കൊണ്ട് സംതൃപ്തരാണ്. എന്നാൽ ഭക്തന്മാർക്ക് യാതൊരു ബാഹ്യ പ്രേരണയും കൂടാതെ തന്നെ ഭൗതിക ജീവിതം ഉപേക്ഷിക്കാൻ കഴിയും. ഒപ്പം ഭഗവാൻ കൃഷ്ണന്റെ അത്ഭുത ലീലകളെ കുറിച്ച് കേട്ടും തിരുനാമങ്ങൾ ഉരുവിട്ടും അതീന്ദ്രിയമായ പരമാനന്ദം അനുഭവിക്കാനും സാധിക്കും. അപ്പോൾ ഭക്തന്മാർക്ക് ഈ അവ്യക്തിഗതവാദികൾ വളരെയധികം പരിശ്രമം ചെയ്തിട്ടാണ് അവർ ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാക്കുന്നത്. പക്ഷെ ഭക്തന്മാർ വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ സേവകൾ മാത്രം ചെയ്തുകൊണ്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിച്ച് ഭൗതികമായ എല്ലാത്തിൽ നിന്നും വിടുതൽ നേടുന്നു. ഭൗതികമായ ഒന്നിലും അവർക്ക് ആസക്തി ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ സേവനമല്ലാതെ അവർ ഒന്നും ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ അതീന്ദ്രിയമായ ആനന്ദത്തിലേക്ക് അവർക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു ഭാഗവതത്തിൽ, ഉദ്ധവരെ എന്റെ സേവനത്തിൽ മാത്രം അഭയം തേടിയിട്ടുള്ള ഭക്തന്മാർ മറ്റൊരു താല്പര്യമോ അഭിലാഷമോ ഇല്ലാതെ എനിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ മാത്രം അത്യന്ത നിഷ്ഠയോടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നവരാണ്. അങ്ങനെയാണ് ഉദ്ധവരോട് ഭഗവാൻ പറയുന്നത്. 4 തരത്തിലുള്ള ആത്മീയ ഐശ്വര്യങ്ങൾ വെച്ച് നീട്ടിയാലും അവർ അത് നിരാകരിക്കുകയേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഭൗതിക ലോകത്തുള്ള വസ്തുക്കളുടെ കാര്യങ്ങൾ പറയേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ ഭാഗവതത്തിൽ ഭഗവാൻ വീണ്ടും പറയുന്നു, ഉദ്ധവരെ എന്നെ കുറിച്ചും എന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുമുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയവർ ബ്രഹ്മപദമോ ഇന്ദ്രപദവിയോ സർവലോകാധിപത്യമോ അഷ്ടൈശ്വര്യ സിദ്ധിയോ എന്തിനകം മുക്തി പോലും ആഗ്രഹിക്കുകയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ ശിവപെരുമാൻ ദേവിയോട് പറയുന്നു, ദേവി മഹർഷി മാർക്കണ്ഡേയൻ എന്ന മഹാബ്രാഹ്മണന് ഭഗവാനിൽ അചഞ്ചലമായ ഭക്തിയും വിശ്വാസവും സിദ്ധിച്ചു. എന്നാൽ ഒരിക്കലും ഭഗവാനോട് എന്തെങ്കിലും വരം ചോദിച്ചില്ല. ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം പോലും ചോദിച്ചില്ല. ഭാഗവതത്തിൽ മാർക്കണ്ഡേയന്റെ കഥയും സൂത ഗോസ്വാമികൾ പറയുന്നുണ്ട്. അതിൽ മാർക്കണ്ഡേയനെ നരനാരായണ ഋഷികൾ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന് അനുഗ്രഹം നൽകുവാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്നു. പക്ഷേ മാർക്കണ്ഡേയനോട് അവർ വരം ചോദിക്കുമ്പോൾ മാർക്കണ്ഡേയൻ പറയുന്നു, എനിക്ക് ഒന്നും ആവശ്യമില്ല എന്ന്. കാരണം അദ്ദേഹം ആ ഭഗവാനെ നേരിട്ട് പ്രത്യക്ഷപ്പെടുത്താൻ തക്കവണ്ണമുള്ള സേവകൾ ചെയ്തു കഴിഞ്ഞു. ഭഗവാനെ അദ്ദേഹത്തിന് സന്തോഷിപ്പിക്കുവാൻ സാധിച്ചു എന്നതിന്റെ അർത്ഥമാണ് ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ അതിലും കൂടുതലായിട്ട്
ഒരു ഭക്തൻ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. ഭഗവാനെ നേരിട്ട് കാണുവാൻ മാർക്കണ്ഡേയന് സാധിച്ചു. അദ്ദേഹത്തിന് ആ ശുദ്ധ ഭക്തനായിട്ട് ഉയരുവാൻ സാധിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. അതുപോലെ കാർത്തിക മാസത്തിലെ വ്രതാനുഷ്ഠാനങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നിടത്ത് പത്മപുരാണത്തിൽ ഒരു പ്രസ്താവമുണ്ട്. കാർത്തിക മാസത്തിൽ ഭഗവാന്റെ ലീലകൾ പ്രധാനമായിട്ട് ദാമോദര ലീല ദാമോദര ലീല ആടിയ സമയമാണ് കാർത്തിക മാസം. ആ കാർത്തിക മാസത്തിൽ ചില വ്രതങ്ങളെല്ലാം അനുഷ്ഠിക്കുന്നുണ്ട്. ആ കാർത്തിക മാസത്തിൽ ശ്രീകൃഷ്ണനെ ദാമോദരന്റെ രൂപത്തിൽ വേണം പ്രാർത്ഥിക്കാൻ എന്നാണ് വൃന്ദാവനത്തിലെ ചിട്ട. കൃഷ്ണന്റെ കുട്ടിക്കാലത്ത് അമ്മയായ യശോദ കൃഷ്ണനെ ഉരലിൽ കെട്ടിയിട്ടു. ആ രൂപമാണ് ദാമോദര രൂപം. ദാമം എന്നാൽ കയർ, ഉദരം എന്നാൽ വയറ്. മഹാകുസൃതിയായ കൃഷ്ണനെ കൊണ്ട് മടുത്തിട്ട് കുട്ടിയുടെ വയറ്റത്ത് കയർ കെട്ടി ഉരലിൽ ബന്ധിച്ചു. അങ്ങനെയാണ് കൃഷ്ണന് ദാമോദരൻ എന്ന പേരുണ്ടായത്. കാർത്തിക മാസത്തിൽ ദാമോദരനോടുള്ള പ്രാർത്ഥന ഇങ്ങനെയാണ്: ഭഗവാനെ, അങ്ങ് എല്ലാറ്റിന്റെയും അധിപതിയാണ്. അങ്ങാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നത്. ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ അനേകം ദേവന്മാരുണ്ട്. അവരും തങ്ങളുടെ ഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാറുണ്ട്. ഉദാഹരണത്തിന് ശിവൻ രാവണന് അനേകം വരങ്ങൾ നൽകി. ബ്രഹ്മാവാണ് ഹിരണ്യകശിപുവിന് വരങ്ങൾ നൽകിയത്. അതേസമയം ശിവനും ബ്രഹ്മാവും പോലും ഭഗവാനിൽ നിന്ന് അനുഗ്രഹം തേടുന്നു. അതുകൊണ്ടാണ് കൃഷ്ണനെ സർവാനുഗ്രഹദാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭക്തന്മാരുടെ ഏത് അഭീഷ്ടവും സാധിച്ചു കൊടുക്കാൻ കൃഷ്ണന് കഴിയും. എന്നാലും ഭക്തൻ എന്താണ് പ്രാർത്ഥിക്കുന്നത് ഭഗവാനോട്? ഭഗവാന് ഒരു ഭക്തന്റെ എല്ലാ അഭീഷ്ടങ്ങളും സാധിപ്പിച്ചു കൊടുക്കാൻ സാധിക്കുമെങ്കിലും ഭക്തൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് എന്താണ്? ഈ ദാമോദര അഷ്ടകത്തിൽ പറയുന്നു: വരം ദേവ മോക്ഷം ന മോക്ഷാധികം വാ ന ചാന്യം ഋണേഹം വരേശാതപീഹ ഇദം തേ വപുർനാഥ ദാമോദര ഗോപാലബാലം സദാമേ മനസ്യാവിരാഷ്ടം കിനന്യൈ. ഭഗവാനോട് ഒരു ഭക്തൻ പ്രാർത്ഥിക്കുന്നത് വരം ദേവ മോക്ഷം ന മോക്ഷാധികം വാൻ. എനിക്ക് മോക്ഷമോ വേറെ വരങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല എന്ന്. ഞാൻ അങ്ങയോട് മുക്തിയോട് അടുപ്പിക്കുന്ന ഭൗതിക സാഹചര്യമോ അർത്ഥിക്കുന്നില്ല. പിന്നെ എന്താണ് വേണ്ടത്? അങ്ങയെ ദാമോദര രൂപത്തിൽ എപ്പോഴും കാണുമാറാകണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന്. ഇദം തേ വപുർനാഥ ഗോപാലബാലം. ഈ ഗോപാലബാലന്റെ രൂപത്തിലുള്ള ഈ രൂപത്തെ എനിക്ക് സദാസമയവും എന്റെ മനസ്സിൽ കാണുവാൻ സാധിക്കണം. അത്ര മാത്രമേ ഒരു ഭക്തൻ ആ ഭക്തന്റെ മനസ്സ് കൊതിക്കുന്നുള്ളൂ എന്ന് പറയുന്നു. ഇതേ പ്രാർത്ഥനയിൽ മറ്റൊരു ഘട്ടമുണ്ട്. ഭഗവാനെ ദാമോദര, ഒരിക്കൽ നന്ദ മഹാരാജന് ഗൃഹത്തിൽ കഴിയുമ്പോൾ കുസൃതി കുരുന്നായ അങ്ങ് തൈർക്കുടം തച്ചുടച്ചു. അതിന്റെ പേരിൽ കുറ്റവാളിയായ അങ്ങയെ യശോദ ഉരലിൽ കെട്ടിയിട്ടു. ആ ഘട്ടത്തിൽ ശാപം മൂലം വൃക്ഷരൂപത്തിൽ നിന്നിരുന്ന കുബേരപുത്രന്മാരായ നളകൂപരനും മണിഗ്രീവനും അങ്ങ് മോക്ഷം കൊടുത്തു. കാരുണ്യവാനായ അവിടുന്ന് എനിക്കും മോക്ഷം നൽകണം എന്നാണ് എന്റെ ഒരേ ഒരു പ്രാർത്ഥന എന്ന് ദാമോദര അഷ്ടകത്തിൽ ഭക്തൻ പ്രാർത്ഥിക്കുന്നു. ഈ ശ്ലോകത്തിലെ സുചിത കഥ ഇതാണ്. കുബേരന്റെ രണ്ട് മക്കളും, ഇവിടെ കുബേരന്റെ മക്കൾക്ക് എങ്ങനെയാണ് ആ ഒരു ശാപം ലഭിച്ചത് എന്നുള്ള കഥയാണ് കൊടുത്തിരിക്കുന്നത്. കുബേരന്റെ രണ്ട് മക്കളും ധനൈശ്വര്യ സമൃദ്ധിയിൽ അഹങ്കാരികളായി തീർന്നു. അഹങ്കാരം മൂത്ത അവർ ഒരിക്കൽ സ്വർഗലോകത്തെ ഒരു തടാകത്തിൽ ഏതാനും നഗ്ന സുന്ദരികളുമായി ക്രീഡിക്കുകയായിരുന്നു. അപ്പോൾ നാരദ മഹർഷി അതുവഴി കടന്നുപോയി. കുബേരന്റെ മക്കളെ ഈ നിലയിൽ കണ്ടപ്പോൾ നാരദന് ഖേദിച്ചു. കാരണം എന്താണ്? അവർ സ്വർഗലോകത്തിൽ അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഐശ്വര്യമായിട്ട് ജനിക്കുവാൻ സാധിച്ചിട്ടും അവർക്ക് ആ ഒരു തന്റെ ജീവിതത്തിന്റെ ഇത്രയും ഒരു നല്ല ജീവിതം ലഭിച്ചിട്ട് ആ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കാതെ, ആ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാതെ പൂർണ്ണമായിട്ടും ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന അതുമായിട്ട് അതിനു വേണ്ടി മുഴുകിയിരിക്കുന്ന അവരെ കണ്ടപ്പോൾ നാരദന് വളരെയധികം ഖേദം തോന്നി. നാരദനെ കണ്ട സുരസ്ത്രീകൾ പെട്ടെന്ന് വസ്ത്രമെടുത്ത് ദേഹം മറച്ചു. പക്ഷേ കുബേരന്റെ മക്കൾ മദ്യപിച്ചിരുന്നത് കൊണ്ട് ഈ മര്യാദ പോലും കാണിച്ചില്ല. അപ്പോൾ നാരദ മഹർഷി ദേവന്മാരുടെയും പോലും മഹർഷിയാണ്. അദ്ദേഹത്തിന് എല്ലാ ദിക്കിലും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുവാനുള്ള ആ ഒരു അനുഗ്രഹവും ഉണ്ട്. അദ്ദേഹം വിഷ്ണുവിന്റെ പക്കൽ ആ വിഷ്ണു ലോകത്തിൽ വരെ പോകാൻ അദ്ദേഹത്തിന് സാധിക്കും. നാരദം ഋഷിയാണ്. അപ്പോൾ എന്നിട്ട് പോലും ആ നാരദനെ ബഹുമാനിക്കണം എന്നുള്ള മര്യാദ ഇവർ കാണിച്ചില്ല. കോപം പൂണ്ട മുനി അവരെ ശപിച്ചു. കാരണം അത്രമാത്രം അജ്ഞതയിൽ അവർ ആണ്ടുപോയിരിക്കുന്നു. അവർക്ക് തന്റെ സ്വബോധം പോലും ഇല്ല. അത്രയ്ക്കും അജ്ഞതയിൽ ആ ഒരു ലഹരി മൂത്ത് അത്രയ്ക്കും തന്റെ ആ ശരീര സുഖത്തിൽ വേണ്ടിയിട്ട്
അവർ അത്രമാത്രം പ്രയത്നിക്കുന്നത് കണ്ട നാരദ മഹർഷിക്ക് അവരോട് അനുതാപം തോന്നുകയും അവരെ ശപിക്കുന്നു. അങ്ങനെ കാരണം എന്തുകൊണ്ടാണ് നാരദ മഹർഷി ശപിക്കുന്നത്? അവർക്ക് ഒരു നല്ലതായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ഒരു നിലയിലേക്ക് അവർ ഉയരണം, ആ ഭഗവാന്റെ സേവകരാകണം എന്നുള്ള അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് നാരദ മഹർഷി അങ്ങനെ ശപിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ബോധശൂന്യരാണ്, അതുകൊണ്ട് നിങ്ങൾ കുബേരപുത്രന്മാരാകേണ്ട വൃക്ഷങ്ങളായി കഴിഞ്ഞാൽ മതി. ഈ ശാപം കേട്ടപ്പോൾ അവർക്ക് ബോധോദയം ഉണ്ടായി. അവർ ശാപമോക്ഷത്തിന് യാചിച്ചു. അപ്പോൾ നാരദൻ പറഞ്ഞു, നിങ്ങൾ വൃക്ഷങ്ങളായി തീരും, നീർമരുതുകളായി ഭവിക്കും. പക്ഷേ നന്ദമഹാരാജാവിന്റെ മുറ്റത്ത് നിങ്ങളുടെ സ്ഥാനമായിരിക്കും. എന്നാൽ നന്ദമഹാരാജാവിന്റെ വളർത്തുപുത്രനായി കൃഷ്ണൻ അവതരിക്കുന്ന കാലത്ത് അദ്ദേഹം നിങ്ങൾക്ക് ശാപമോക്ഷം നൽകും. അപ്പോൾ നാരദ മഹർഷി ശപിച്ചുവെങ്കിലും ഭഗവാൻ കൃഷ്ണനെ നേരിട്ട് കാണുവാൻ തക്കവണ്ണമുള്ള അനുഗ്രഹവും അവർക്ക് ലഭിച്ചു. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ ഭക്തന്മാർ, ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ നമുക്ക് ശാപമെല്ലാം നൽകുമ്പോൾ നമുക്ക് അത് വിഷമമായിട്ട് തോന്നുമെങ്കിലും അത് പിന്നീട് നമുക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നാരദന്റെ ശാപം കുബേരപുത്രന്മാർക്ക് വരദാനമായി ഭവിച്ചു. കാരണം അവർക്ക് ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ശാപത്തിലൂടെ നാരദൻ പരോക്ഷമായി പ്രവർത്തിക്കുകയായിരുന്നു. അതനുസരിച്ച് നന്ദന്റെ വീട്ടുമുറ്റത്ത് അവർ വൃക്ഷങ്ങളായി നിലകൊണ്ടു. നാരദന്റെ അഭീഷ്ടം സാധിക്കാനായി ഭഗവാൻ ദാമോദരൻ തന്നെ കെട്ടിയിട്ടിരുന്ന 2 മരങ്ങളുടെ ഇടയിലൂടെ ശക്തിയായി വലിച്ചു കൊണ്ടുപോയി. പെട്ടെന്ന് 2 വൃക്ഷങ്ങളും കടപുഴകി വീണു. ആ വൃക്ഷങ്ങളിൽ നിന്ന് ഇതിനകം കൃഷ്ണഭക്തന്മാരായി കഴിഞ്ഞിരുന്ന നളകൂപര മണിഗ്രീവന്മാർ പുറത്തു വന്നു. അപ്പോൾ ആ നാരദന്റെ ശാപവചനവും അവർ മരങ്ങളുമായിട്ട് മാറിയെങ്കിലും അവർ അത്രയും കാലം ദേവന്മാരായിരുന്നത് കൊണ്ട് അവർക്ക് ആ ഒരു മുൻ ജന്മത്തിലെ പ്രജ്ഞ ഉണ്ടായിരുന്നവർക്ക് താങ്കൾ ആരാണ് എന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതുമെന്നുള്ള ഒരു പ്രജ്ഞ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ സദാസമയവും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കൃഷ്ണഭക്തന്മാരായിട്ട് അവർ മാറിയിരുന്നു. പിന്നീട് സാക്ഷാൽ ഭഗവാന്റെ ദർശനവും അവർക്ക് ലഭിച്ചു. അതുവഴി അവർക്ക് പൂർണ്ണമായിട്ടുള്ള ശുദ്ധഭക്തന്മാരായിട്ട് മാറുവാൻ സാധിച്ചു. ഹയശീർഷ പഞ്ചരാത്രത്തിൽ ഇങ്ങനെ പറയുന്നു, ഭഗവാനെ പരമപുരുഷ, എന്റെ ധാർമ്മിക ജീവിതത്തിന് പകരമായ ഒരു അനുഗ്രഹവും ഞാൻ ആഗ്രഹിക്കുന്നില്ല. സാമ്പത്തിക ലാഭമോ ഐന്ദ്രിയ സംതൃപ്തിയോ മുക്തിയോ ഒന്നും തന്നെ എനിക്ക് വേണ്ട. അവിടുത്തെ പാതാരവിന്ദങ്ങളുടെ നിത്യസേവകനായി തീരണം എന്ന പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. സർവവിധമുള്ള വരങ്ങളും നൽകാൻ നരസിംഹമൂർത്തി തയ്യാറായപ്പോൾ ഭഗവാന്റെ നിത്യഭക്തനായി തീർന്നാൽ മാത്രം മതിയെന്ന് പ്രഹ്ലാദൻ പറയുന്നതായി ഇതേ ഹയശീർഷ പഞ്ചരാത്രത്തിലുണ്ട്. ഈ അവസരത്തിൽ ശ്രീരാമന്റെ നിത്യദാസനായ ശ്രീ ഹനുമാനെയാണ് പ്രഹ്ലാദൻ മാതൃകയാക്കുന്നത്. അതായത് ഹനുമാനെ കുറിച്ച് പ്രഹ്ലാദൻ പറയുന്നു, ഹനുമാൻ എത്രമാത്രം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. പക്ഷെ ഹനുമാൻ ഭഗവാനിൽ നിന്ന് ഒരു വരവും ആഗ്രഹിച്ചില്ല എന്ന് പറയുന്നു. ശ്രീ ഹനുമാൻ ഒരിക്കലും ശ്രീരാമനോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. സദാ ശ്രീരാമസേവയിൽ മുഴുകുക മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഈ ശ്രേഷ്ഠമായ സ്വഭാവമാണ് ഭക്തജനങ്ങൾക്ക് ഹനുമാനെ ആരാധനാക്കി തീർത്തത് എന്ന് പ്രഹ്ലാദൻ പറയുന്നു. പ്രഹ്ലാദ മഹാരാജാവും ശ്രീ ഹനുമാനെ ഭക്തിപൂർവം വണങ്ങുന്നു. ഭഗവാനെ അങ്ങ് തീരുമാനിച്ചാൽ എനിക്ക് ഭൗതിക അസ്തിത്വത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും, വേണമെങ്കിൽ സായുജ്യവും കിട്ടും. എന്നാൽ എനിക്ക് അതൊന്നും വേണ്ട. മോക്ഷലബ്ധിക്ക് ശേഷവും അങ്ങയുടെ നിത്യദാസൻ എന്ന നിലയിലേക്കുള്ള നാം തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി കുറയ്ക്കുന്ന യാതൊന്നും എനിക്ക് ആവശ്യമില്ല. കാരണം മുക്തിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ പിന്നീട് അവിടെ ഭക്തിയുത സേവനം ഇല്ലാതെയാകുന്നു. അപ്പോൾ ഭക്തന്മാർ അത് ആഗ്രഹിക്കുന്നില്ല. മുക്തി, സായുജ്യമുക്തി ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് സദാസമയവും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാനാണ് ആഗ്രഹം. നാരദ പഞ്ചരാത്രത്തിലും സമാനമായ സന്ദർഭമുണ്ട്. ഭഗവാനെ മതപരമായ വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും പൂർണ്ണതയോ സാമ്പത്തിക ലാഭമോ ഐന്ദ്രിയ സുഖഭോഗങ്ങളോ മുക്തിയോ അതുപോലുള്ള മറ്റെന്തെങ്കിലുമോ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങയുടെ പാദത്തിൽ അഭയം നൽകണമേ എന്ന് മാത്രമാണ് എന്റെ പ്രാർത്ഥന. സാലോക്യ സാമ്യപ്യാദി ഒരു തരം മോക്ഷവും എനിക്ക് വേണ്ട. സദാ അങ്ങയുടെ സ്നേഹ സേവനത്തിൽ കഴിയാൻ അനുവദിച്ചരുളണമേ എന്ന് മാത്രമേ അപേക്ഷയുള്ളൂ എന്ന് നാരദ പഞ്ചരാത്രത്തിലും പറയുന്നു. പരീക്ഷിത മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്ന കാര്യത്തിലും ഭാഗവതത്തിൽ സമാനതയുണ്ട്. മഹാബ്രാഹ്മണ, വൃത്രാസുരൻ മഹാപാപിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാമവും അജ്ഞാനവും നിറഞ്ഞതായിരുന്നു അയാളുടെ മനോഭാവം. പിന്നെങ്ങനെയാണ് അയാൾ ഭഗവാൻ നാരായണന് വേണ്ടി ഭക്തിയുടെ സേവനം നടത്തുക എന്ന സമ്പൂർണ്ണ ഘട്ടം വരെ എത്തിയത്?
അപ്പോൾ വൃത്രാസുരൻ ഒരസുരൻ എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവനായിരിക്കും. പക്ഷെ എങ്കിലും ആ അസുരൻ വൃത്രാസുരനെ എങ്ങനെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചു എന്ന് ചോദിക്കുന്നു. കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയ മഹാത്മാക്കൾക്കും ജ്ഞാനം കൊണ്ട് മുക്തി നേടിയവർക്ക് പോലും ഭഗവത് ഭക്തരാകുന്നതിന് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ആളുകൾ കുറവാണെന്നും ഞാൻ അറിയുന്നു. വൃത്രാസുരൻ അത്തരത്തിലൊരു ഭക്തനായി തീർന്നത് എന്നിൽ അത്ഭുതമുളവാക്കുന്നു എന്ന് പരീക്ഷിച്ച് പറയുകയാണ്. നിർവ്യക്തിക ബ്രഹ്മത്തിന്റെ അസ്തിത്വത്തിൽ വിലയം പ്രാപിച്ച മുക്താത്മാക്കൾ ധാരാളം ഉണ്ടെങ്കിലും പരമാത്മാവായ നാരായണന്റെ ഭക്തന്മാരായിട്ടുള്ളവർ വിരളമാണ് എന്ന സത്യത്തിലേക്കാണ് ഈ ശ്ലോകം വിരൽ ചൂണ്ടുന്നത്. അതായത് ആ ബ്രഹ്മജ്യോതി ലയിച്ചുകൊണ്ട് ഭൗതികതയിൽ നിന്നുള്ള മോചനം കാക്ഷിക്കുന്നവർ ഒരുപാട് പേരുണ്ടാകാം. പക്ഷേ ശുദ്ധഭക്തരായിക്കൊണ്ട് സദാസമയവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ വളരെ വളരെ കുറവാണ് എന്ന്. ലക്ഷക്കണക്കിന് മുക്താത്മാക്കളിൽ ഒരാൾക്കോ മറ്റോ ആയിരിക്കാം ഭക്തനാകാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. കാരണം ഭഗവാന്റെ ശുദ്ധഭക്തനാകണമെങ്കിൽ നമ്മൾ സദാസമയവും ഭൗതികതയിൽ നിന്നുള്ള മോചനം നമ്മൾ ആഗ്രഹിക്കണം. ഭൗതികതയും ഭഗവാന്റെ ഭക്തിയും രണ്ടും കൂടെ ഒരുമിച്ച് പോകുകയില്ല. അപ്പോൾ ഭൗതികതയെ ഉപേക്ഷിച്ച് പൂർണ്ണമായിട്ടും ഭഗവാന്റെ ഭക്തിയിലേക്ക് നമ്മൾ മുന്നേറണമെങ്കിൽ അത് കുറച്ച് കഷ്ടമാണ്. അതിലേക്ക് അനേകം ജന്മങ്ങൾ നമുക്ക് വേണ്ടി വരും. എങ്കിലും നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കണം. ആ ശരീരമായിട്ടുള്ള താതാത്മ്യത്തെ ഉപേക്ഷിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ സേവിക്കുന്ന ആ ശുദ്ധ ഭക്തിയിലേക്ക് ഉയർന്നാൽ മാത്രമേ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലേക്കുള്ള ആ ഒരു കടക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ശുദ്ധഭക്തനാകുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത് വളരെ വിരളമാണ് എന്ന് പറയുന്നു. ഭഗവാൻ കൃഷ്ണൻ വിട്ടുപിരിയുന്ന സന്ദർഭത്തിൽ കുന്തി ദേവി അദ്ദേഹത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കുന്തി ദേവിയുടെ പ്രാർത്ഥന ഭാഗവതത്തിലുണ്ട്. കുന്തി ദേവി പറയുന്നത് സദാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തി യോഗ വിധേനാർത്ഥം കഥം പശ്യേമ ഹി സ്ത്രീയഃ. അതായത് പരമഹംസന്മാർ മഹാജ്ഞാനികൾക്കോ പരമഹംസന്മാർക്ക് പോലമോ സങ്കല്പിക്കാൻ കഴിയാത്തത്ര വലിയവനാണ് അങ്ങ്. ഭൗതിക അസ്തിത്വത്തിന്റെ പുനരാവർത്തനത്തിന് അപ്പുറം നിൽക്കുന്ന ഇത്തരം മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത അങ്ങയുടെ മഹിമാതിരേകത്തെ എന്നെ പോലുള്ള താരതമ്യേന ബുദ്ധി കുറഞ്ഞ സ്ത്രീകൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? എങ്ങനെ അങ്ങയെ മനസ്സിലാക്കുവാൻ കഴിയും? തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം എന്ന് കുന്തി ദേവി പറയുന്നു. പരമഹംസന്മാർക്ക്, മുനിമാർക്ക്, ശുദ്ധഭക്തന്മാർക്ക് അങ്ങയെ മനസ്സിലാക്കുവാൻ സാധ്യമല്ല എന്ന്. ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമ ഹി സ്ത്രീ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ വെറും ഒരു സ്ത്രീയാണ്, ഒരു കുടുംബിനിയാണ്. അങ്ങനെയുള്ള എനിക്ക് അങ്ങയെ എങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? ജീവൻ മുക്തന്മാരായ മഹാത്മാക്കൾക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭഗവാനെ കുന്തിയെ പോലുള്ള വിനയാന്വിതനായ ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ കഴിയൂ എന്നാണ് ഇതിന്റെ അർത്ഥം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുന്തി ദേവി വിനയാന്വിതം മൂലം അങ്ങനെ പറയുകയാണ്. പക്ഷെ കുന്തി ദേവിക്ക് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. പരമഹംസന്മാർക്കും മുനിമാരും അവരെല്ലാവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കുവാൻ കഷ്ടപ്പെടുമ്പോൾ ശുദ്ധഭക്തന്മാരായിട്ട് സദാസമയവും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. പുരുഷന്മാരെക്കാൾ ബുദ്ധി കുറഞ്ഞതായി കണക്കാക്കപ്പെടുന്ന സ്ത്രീവർഗത്തിൽപ്പെട്ട കുന്തിക്ക് കൃഷ്ണന്റെ മഹിമാതിരേകത്തെ തൊട്ടറിയാൻ കഴിഞ്ഞു എന്നതാണ് ഭാവാർത്ഥം. ആത്മാരാമ പദ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വളരെ പ്രാധാനപ്പെട്ട ഒരു ശ്ലോകം ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തരായവർ പോലും ഭഗവാൻ കൃഷ്ണന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങളിൽ ആകൃഷ്ടരാകുന്നു എന്നാണ് അതിന്റെ ശ്ലോകത്തിന്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഭൗതിക സുഖഭോഗങ്ങളിൽ ഒട്ടും താല്പര്യമില്ലാത്തത് കൊണ്ട് മുക്താത്മാക്കൾ ഭൗതികാഭിലാഷങ്ങളിൽ നിന്നും തികച്ചും സ്വതന്ത്രമാണ്. അങ്ങനെയുള്ളവർ പോലും ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എന്തെന്നറിയാനും അദ്ദേഹത്തിന്റെ കഥകൾ കേൾക്കാനുമുള്ള അദമ്യമായ അഭിലാഷത്തിന് കീഴ്പ്പെട്ട് അതിലേക്ക് ആകർഷിക്കപ്പെട്ടു പോകുന്നു. അതായത് മുക്താത്മാക്കളും ഇപ്പോൾ നമ്മുടെ ശുകദേവ ഗോസ്വാമി അദ്ദേഹം ബ്രഹ്മ നിർവ്വാണത്തിന് വേണ്ടി അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനിയായിരുന്നു. അദ്ദേഹം ഭൗതികതയിൽ നിന്നുള്ള മോചനം നേടാൻ വേണ്ടി ആത്മജ്ഞാനം ലഭിച്ച ഒരു സിദ്ധനായിരുന്നു. പക്ഷെ എങ്കിലും ആ ഭഗവാന്റെ തന്റെ അച്ഛനായിട്ടുള്ള വ്യാസദേവൻ
അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്ക് ഭാഗവതത്തിലെ കഥകൾ, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് കേട്ടിട്ട് അതിൽ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ഭക്തിയിലേക്ക് വന്നത്. അതേപോലെ പിന്നീട് സനകാദി മഹർഷിമാർ, അവരും ബ്രഹ്മജ്ഞാനികളായിരുന്നു. അവർക്കും ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടായിരുന്നില്ല എങ്കിലും ആത്മജ്ഞാനികളായിരുന്നു അവർ. പക്ഷെ അവരും ഇതേപോലെ ഭഗവാന്റെ കഥകൾ കേട്ടിട്ട് അതിൽ ആകൃഷ്ടരായിട്ടാണ് അവരും ഭക്തന്മാരായത് എന്ന് പറയുന്നു. അങ്ങനെ മുക്തിക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആ ഒരു അവ്യക്തിഗതവാദികളും ഭഗവാന്റെ സത്സംഗത്തിൽ, ഭക്തന്മാരുടെ സത്സംഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അതിനോടുള്ള ആകർഷണം ഉണ്ടാകുന്നു. അങ്ങനെ ഭക്തിയിലേക്ക് അവർക്ക് ഉയരുവാൻ സാധിക്കുന്നു. അങ്ങനെയാണ് ആത്മാരാമന്മാരെ കുറിച്ച് പറയുന്നത്. ഭഗവാന്റെ മഹിമാനങ്ങളും ലീലാവിലാസങ്ങളും ഭൗതിക കാര്യങ്ങളല്ല എന്നാണ് ഇതിലൂടെ നാം എത്തിച്ചേർന്ന നിഗമനം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആത്മാരാമന്മാർ എന്നറിയപ്പെടുന്ന മുക്താത്മാക്കൾ ഈ ലീലാവിലാസങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്? ഇതാണ് ശ്ലോകത്തിന്റെ കാതലായ ഭാഗം. ഭക്തൻ ഒരിക്കലും ഒരു തരത്തിലുമുള്ള മുക്തിക്ക് വേണ്ടി വ്യഗ്രനല്ല എന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവനത്തിൽ നിന്ന് വ്യക്തം. 5 തരം മുക്തിയുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. ഇവയിൽ ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തത് സായുജ്യ മുക്തിയാണ്. ഭക്തൻ ഒരിക്കലും സ്വീകരിക്കാത്തതാണ് ഈ ബ്രഹ്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ബ്രഹ്മനിർവാണം എന്നുള്ള ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കുന്ന ആ ഒരു കാര്യം. മറ്റു 4 ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഭക്തി സങ്കല്പങ്ങൾക്ക് വിരുദ്ധമല്ല. ഈ 4 തരം മുക്തിയും ലഭിച്ച മുക്താത്മാക്കളിൽ ചിലർ കൃഷ്ണ പ്രേമത്തിലൂടെ ആത്മീയ ആകാശത്തിലെ ഗോലോക വൃന്ദാവനത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. അതായത് വൈകുണ്ഠ ലോകത്തിലെത്തി 4 തരം മുക്തിയും കൈവരിച്ചവർ പോലും കൃഷ്ണപ്രേമത്തിന്റെ ഫലമായി കൃഷ്ണലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ മുക്തിയുടെ 4 ഘട്ടങ്ങളും, 4 ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ 4 തരത്തിലുള്ള മുക്തി. സായുജ്യമുക്തി ആർക്കും വേണ്ട. പിന്നീട് സാലോക്യം, സാരൂപ്യം, സാഷ്ടി, സാമീപ്യം എന്നിങ്ങനെയുള്ള 4 മുക്തികളും ഭക്തന്മാർക്ക് ഒന്നിലും ആഗ്രഹമില്ല. അവർക്ക് ഭഗവാനുമായിട്ട് ചേർന്ന് ഭഗവാന്റെ സേവകൾ ചെയ്യണം, അത്രമാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഈ മുക്തിക്ക്, ഈ 4 വിധത്തിലുള്ള മുക്തി ലഭിച്ചവരും കൃഷ്ണ പ്രേമത്തിലേക്ക് ഉയർന്ന് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകുവാൻ അവർക്കും സാധ്യമാണ് എന്ന് പറയുന്നു. മുക്തിയുടെ 4 ഘട്ടങ്ങളും തരണം ചെയ്തവർ പോലും പിന്നെയും അസ്തിത്വത്തിന്റെ വിവിധ തലങ്ങളിലൂടെ കടന്നുപോയി എന്ന് വരാം. തുടക്കത്തിൽ അവർ ആഗ്രഹിക്കുന്നത് കൃഷ്ണന്റെ ഐശ്വര്യ സമൃദ്ധികളായിരിക്കും. പക്ഷേ ഒട്ടൊരു ഭാഗം വരുമ്പോൾ വൃന്ദാവനത്തിൽ വെച്ച് പ്രകടമാക്കപ്പെട്ടതും അവരിൽ സുപ്തമായി കിടക്കുന്നതുമായ കൃഷ്ണപ്രേമം അവരുടെ ഹൃദയത്തിൽ തളിരിടും. അതേ തുടർന്ന് യഥാർത്ഥ ഭക്തൻ സായുജ്യം എന്ന ഘട്ടം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യും. മറ്റു മുക്തി പദവികൾ കൈക്കൊണ്ടാൽ പോലും. ഭഗവത് ഭക്തന്മാർ പലതരത്തിലുണ്ട്. അവരിൽ വൃന്ദാവനത്തിലെ സാക്ഷാത് കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ടവരാണ് ഉത്തമ ഭക്തന്മാരായി കരുതപ്പെടുന്നത്. അത്തരം ഭക്തന്മാർ ഒരിക്കലും വൈകുണ്ഠത്തിന്റെയോ ദ്വാരകയുടെയോ പോലും സമൃദ്ധിയിൽ ആകർഷിക്കപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ ശുദ്ധഭക്തന്മാർ കൃഷ്ണലോകത്തിലേക്ക് വന്ന് ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാനുമായി ചേർന്ന് ലീലകൾ ആടുവാനായിട്ട്, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദ്വാരകയിൽ ഭഗവാന്റെ സമൃദ്ധിയായിട്ടുള്ള ഒരു രാജ്യമാണ് ദ്വാരക. അവിടെ ഐശ്വര്യം മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ സേവനങ്ങൾ ഉണ്ടെങ്കിലും ഐശ്വര്യ സമൃദ്ധമാണ് അവിടെ ദ്വാരക. അതുകൂടാതെ വൈകുണ്ഠ ലോകങ്ങളും ഐശ്വര്യമാണ്. വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാൻ വിഷ്ണുവിന്റെ പലതരത്തിലുള്ള അവതാരങ്ങൾ, അതിൽ ഐശ്വര്യമാണ് പ്രധാനമായിട്ടുമുള്ളത്. പക്ഷേ ഗോലോക വൃന്ദാവനം എന്നുള്ള കൃഷ്ണന്റെ ലോകത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടെങ്കിലും അവിടെ നമുക്ക് ഭഗവാനോടൊപ്പം ചേർന്ന് ഭഗവാനുമായിട്ട് പല പലത്തിലുള്ള ലീലകളും ആടിക്കൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ മുഴുകുവാനായിട്ട് സാധിക്കുന്നു. ഗോകുലത്തിലെ അഥവാ വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലാവിലാസങ്ങളിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠന്മാരായ ഭക്തന്മാർ എന്ന നിഗമനത്തിലാണ് ശ്രീല രൂപ ഗോസ്വാമി എത്തിച്ചേരുന്നത്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു നിശ്ചിത രൂപത്തിൽ ആകർഷിക്കപ്പെടുന്ന ഭക്തൻ ഭഗവാനെ മറ്റൊരു രൂപത്തിൽ കാണാൻ താല്പര്യം കാണിക്കാറില്ല. ഉദാഹരണമായി ശ്രീരാമ ഭക്തനായ ശ്രീ ഹനുമാൻ അറിയാം ശ്രീരാമനും ഭഗവാൻ നാരായണനും ഒന്ന് തന്നെ എന്ന്. എന്നിരുന്നാലും ശ്രീരാമനെ മാത്രം സേവിക്കാനാണ് ഹനുമാൻ ഇഷ്ടം. അതൊക്കെ ഓരോ ഭക്തന്റെയും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ മാത്രമാണ്. ഭഗവാൻ അസംഖ്യം രൂപങ്ങളുണ്ട്. പക്ഷേ കൃഷ്ണനാണ് ആദി രൂപം. വിവിധ രൂപങ്ങളിലുള്ള ഭഗവാന്റെ ഭക്തന്മാരെല്ലാം ഒരേ വിഭാഗത്തിൽ തന്നെയാണെങ്കിലും കൃഷ്ണന്റെ രൂപത്തിൽ ധ്യാനിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും സമുന്നതരെന്ന് പൊതുവെ കരുതപ്പെടുന്നു. അപ്പോൾ ഭഗവാൻ അസംഖ്യം രൂപങ്ങളുണ്ട്.
എല്ലാ രൂപത്തിലും ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. പക്ഷെ ചില ഭക്തന്മാർക്ക്, ശ്രീരാമ ഭക്തന്മാർക്ക് ശ്രീരാമന്റെ രൂപത്തോട് സേവനം ചെയ്യുകയാണ് കൂടുതൽ ആകർഷണമായിട്ടുള്ളത്. അതുപോലെ പ്രഹ്ലാദൻ നരസിംഹ ഭഗവാന്റെ ഭക്തനായിരുന്നു. അതുപോലെ അനേകം ഭക്തന്മാർ ഭഗവാന്റെ ഓരോ രൂപത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ആ രൂപത്തെ സേവിക്കുവാനായിട്ട് അവർക്ക് ആകർഷണം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുണ്ട്. ഗുരുവായൂരപ്പന്റെ ഭക്തന്മാർക്ക് ഗുരുവായൂരപ്പന്റെ ആ രൂപത്തെ സേവിക്കാനാണ് ആഗ്രഹം. അതുപോലെ അനേകം ഭക്തന്മാർ ഭഗവാന്റെ അനേകം രൂപങ്ങളെ സേവിക്കുന്നു. അത് ഭക്തന്മാരുടെ ഇഷ്ടം. അവർക്ക് അതിനനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു. നമുക്ക് ഈ ശരീരം ഉപേക്ഷിക്കുന്നതോടുകൂടി ആ ഭക്തന്മാർക്ക് ആ ഭക്തന്റെ ഇഷ്ടപ്രകാരമുള്ള ആ ഭഗവാന്റെ രൂപത്തെ സേവിച്ചുകൊണ്ട് ആധ്യാത്മിക ലോകത്തിൽ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. പക്ഷേ ഈ എല്ലാ രൂപങ്ങളിലും വെച്ച് ഭഗവാൻ കൃഷ്ണന്റെ രൂപമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്. ആ കൃഷ്ണന്റെ രൂപത്തിൽ ആരാധിക്കുന്ന ഭക്തന്മാരാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി നിങ്ങൾ ഓരോരുത്തരായിട്ട് ശരി, 3 പേര് വായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സുവർണപ്രഭ മാതാജി, സിന്ധുറാണി മാതാജി, രാമചന്ദ്ര പൈ പ്രഭുജി. ശരി, വായിക്കും പ്രഭുജി. ഹരേ കൃഷ്ണ. ആരാണ് ആദ്യം വായിക്കുന്നത്? കൈ കാണിച്ചാൽ ഞാൻ അൺമ്യൂട്ട് ചെയ്യാം. സിന്ധുറാണി മാതാജി. ശരി, വീഡിയോയും ഓൺ ചെയ്യൂ. സിന്ധുറാണി മാതാജി വായിക്കൂ ആദ്യം. എന്താണ് സംഭവിച്ചത്? ആത്മാവും ദേഹാന്തര പ്രാപ്തിയും. ശരി, വായിക്കും മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. യുദ്ധം ചെയ്യുകയില്ല എന്ന് എത്രാമത്തെ ശ്ലോകം വരെ വായിക്കുന്നത്? ഞാൻ മൊത്തത്തിലാണ് എഴുതിയിരിക്കുന്നത് മാതാജി. അതെയോ? ശരി ശരി, വായിക്കും. യുദ്ധം ചെയ്യുകയില്ല എന്ന് പറയുന്ന അർജുനനോട് ഭഗവാൻ ആത്മാവിനെ കുറിച്ചും ശരീരത്തെ കുറിച്ചും പറയുന്നു. ആത്മാവ് എന്നും നിലനിൽക്കുന്നതാണെന്നും ശരീരം ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയുമെന്നും ഭഗവാൻ അർജുനനോട് പറയുന്നു. ഭഗവാനും അർജുനനും അവിടെയുള്ള മറ്റു രാജാക്കന്മാരും എന്നും എപ്പോഴും